തലയിൽ കയറി എന്താ ഇത് നിന്റെ കഥ? പോയി വെറും ചൊറിയ ഇവള്. അത്ര വേഗം പറഞ്ഞു തരാൻ ഞാൻ നിനക്ക് തരില്ലേ മമ്മോ? അത്ര അർജന്റ് എന്താ നിനക്ക്? അയ്യോ എന്താ ഇത്? എനിക്ക് വയ്യ. എനിക്ക് മമ്മു തരാൻ എനിക്ക് കൈ ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ചെയ്തോണ്ടുള്ളത്. എന്താ ഇങ്ങനെ എന്റെ കൈ കൂട്ടില്ല, വിരലില്ല. എന്താ ഇത്? മമ്മു കാണണ്ട. എത്ര ദിവസമായി നീ? എത്രയായിപ്പ? നോക്ക നീയ ചിക്കുവെല്ലാം നോക്കണു. ചിക്കുണ്ട് മീയായിട്ട് മമ്മ തിന്നാനായിട്ട്. നിന്റെ മമ്മ തിന്നാനായിരിക്കും. ഇതാ ഇതിന് വരെ നിറച്ച് തിന്നോ. അപ്പ ചോദിക്കണ്ട മമ്മു കേട്ടാ. വരെ നിറച്ച് തിന്നോ. അപ്പ ചോദിക്കണ്ട. പിന്നെ എനിക്ക് സമയമില്ല. എന്നാ ഇത് കൂടെ വാ. വാതിൽ തുറന്നപ്പോഴത്തില്ല എന്റെ തലയിലേക്ക് ചാടി വന്നിരുന്നത്. സൂപ്പർ സൂപ്പർലടി. തിന്നെ. ആ ഗുഡ് ഗുഡ് കാക്കുമ്മ ഗുഡ്. ഇതുകൂടെ തിന്നു. ഇതുകൂടെ ആ കച്ചു. അപ്പ വലിയൊരു സുനാമി വന്ന പോലെയായി. ഇതാ മതിയാ മതിയാ. ആക്ക് ആക്ക് വായിൽ വെച്ചോണ്ടിരിക്കില്ല. പിന്നെ മതി. അയ്യാ അതിന് താഴെ ഇറങ്ങിക്കോ. കഴിഞ്ഞില്ലേ?
നീന്റെ തെറ്റിപ്പോയിട്ട് ബംഗാരി. ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോട്ടാ, അവിടെ ഇരുന്നോ?